ما أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. الله سبحانه وتعالى നമ്മളെ യഥാർത്ഥ മുഅ്മിനീങ്ങളായി ജീവിപ്പിച്ചു. യഥാർത്ഥ മുഅ്മിനീങ്ങളായി തന്നെ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ കരിമയോടെ മെരുപ്പിച്ചതുമാരാവട്ടെ. ഈ ഈമാൻ, ഈമാനിന്റെ മേൽ എടുക്കപ്പെട്ട പ്രവർത്തനങ്ങൾ, ഇതിനു വേണ്ടി നമ്മൾ ജീവിക്കുന്നവരാണ്. പരിശുദ്ധ ഇസ്ലാം അല്ലാഹുവിന്റെ ദീനാണ്. ആ ദീനിൽ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളുണ്ട്. ഒന്ന് വിശ്വാസം, ഈമാൻ, അത് ശരിയാവണം, അത് തറ, അടിപ്പായ. അടിപ്പായ ഏതാണ്? ഈമാൻ. ഈമാൻ എന്ന ആ അടിപ്പായത്തിന്റെ മേലെ എടുക്കപ്പെട്ടതാണ് അമൽ. അമലിനെ എന്താക്കണം? നിസ്കരിക്കണം. നിസ്കരിക്കണം, ഓതു കൊടുക്കണം, ജനാബത്തിന് കുളിക്കണം, അങ്ങനെ നിസ്കാരം. അതുപോലെ സക്കാത്ത്, ഹജ്ജ്, നോമ്പ്, ഇത് ഇബാദത്താണ്. ഇത് ഇസ്ലാമിന് ഞങ്ങളെ പ്രവർത്തനത്തിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം. ഈ പ്രവർത്തനം ഈമാനിന്റെ മേലെയാണ്. രണ്ടാമത്തെ വിഷയം വ്യവഹാരം, കച്ചവട, ബാണിയ, പണവിക്കടെ, ബാണിയെ കുറിക്കടെ, ഇതെല്ലാം അതിന് മുഴമലാത്ത ഇസ്ലാമിൽ, അത് അമലിന്റെ രണ്ടാമത്തെ ഭാഗം. മൂന്നാമത്തത് നിക്കാഹ്, നിക്കാഹിന്റെ പറകെയുള്ള ജീവിതം, മുനാക്കഹാത്ത്, വൈവാഹിക ജീവിതം, ഇത് മൂന്നാമത്തെ ഭാഗം. നാലാമത്തത് ക്രിമിനൽ, ക്രിമിനൽ ആക്കിയവനെ എങ്ങനെ കാണണോ, അവന്റെ ശിക്ഷ എങ്ങനെ, അതിലെ ഇബാദത്ത്, വ്യവഹാര, വൈവാഹിക ജീവിതം, ഇത് സാധാരണ നമ്മളുടെ നടക്കുന്നതാണ്. നാലാമത്തത് ക്രിമിനൽ, അതിന്റെ ശിക്ഷ, അത് ഇസ്ലാമിൽ വളരെയധികം മെളവ് വെച്ചിട്ടുണ്ട്. ഇതര ഒരു ഹുദൂദവി ശുബഹാത്തി, ചെറിയ ഒരു സംശയം വന്നെങ്കിൽ ആ ശിക്ഷ ഇല്ലാതെയാക്കണം, കട്ടവന്റെ കൈമുറിക്കണം, കൊന്നവനെ കൊല്ലണം. അതിനുവേണ്ടി ആരും പരിശ്രമിക്കരുത്. എന്തെങ്കിലും ഒരു സംശയം വരുന്നുണ്ടെങ്കിൽ ആ ശിക്ഷ അപ്പൊ തന്നെ അവിടെ ഇല്ലാണ്ടാക്കണം. അപ്പൊ അതുകൊണ്ട് ഈ ക്രിമിനൽ, അതിന്റെ നടപടിക്ക് വേണ്ടി ആരും അത് ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ശ്രമിക്കരുത്. അല്ലാത്ത മൂന്ന് ഭാഗം, അത് അല്ലാഹുവിന്റെ വിധി പരിപൂർണം. അല്ലയോ അക്മൽ തുലക്കും ദീനക്കും ആത്മം തുഴലിക്കും ഞാമത്തി പ്രതി തുലക്കും ഇസ്ലാം അദീന. 23 വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഇവിടെ പ്രചരിപ്പിച്ചു. 23 വർഷം പൂർത്തിയാവുമ്പോൾ ആണ് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നത്, ജനങ്ങളോട് പറയണം, അല്ലോ അക്മൽതു ലക്കും ദീനക്കും, ഇന്നക്ക് നിങ്ങളെ ദീന് പൂർത്തിയായി. അല്ലാഹു നബി 63 വയസ്സ് പൂർത്തിയായപ്പോഴാണ് വഫാത്തായത്. ആ
ആ 63-ാമത്തെ വയസ്സിലാണ് ഈ ആയത്ത് ഹജ്ജത്തുൽ വിദാഇൽ വെച്ച് ഇറങ്ങിയത്. അൽയൗമാക്മൽ തുലക്കും ദീനക്കും, ഇന്ന് നിങ്ങളുടെ ദീനിനെ ഞാൻ പൂർത്തിയാക്കി. ആര് പറയുന്നു? അല്ലാഹ്. ദീനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത് അല്ല, ഇസ്ലാമിന്റെ സ്ഥാപകൻ മുഹമ്മദ് നബി എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, അത് ശരിയല്ല. ദീനിന്റെ സ്ഥാപകൻ അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അല്ലയാണ് ദീനെ ഇവിടെ നമ്മൾക്ക് നൽകിയത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ വഴിയായിട്ടാണ് നമ്മൾക്ക് ദീൻ എത്തിച്ചേർന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ ഉഹല്ലു ഹറാമൻ വലാ ഉഹല്ലു ഹലാല. അല്ലാഹ് ഹലാലാക്കിയതിനെ ഹറാമാക്കേണ്ട അധികാരം എനിക്കില്ല. അല്ലാഹ് ഹറാമാക്കിയത് ഹലാലാക്കേണ്ട അധികാരവും എനിക്കില്ല. ദീൻ അല്ലാഹുവിന്റേതാണ്. അതിൽ പറഞ്ഞാവുന്ന ഈ അഞ്ച് നിയമങ്ങൾ, ഈ അഞ്ച് നിയമങ്ങൾ ആരുടേതാണ്? അല്ലാഹുവിന്റേതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത് അല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ വക്കൽ നിന്ന് അത് ഏറ്റുവാങ്ങി ജനങ്ങളെ എത്തിച്ചു കൊടുത്തവരാണ്. മുഹമ്മദ് നബിക്ക് അല്ലാഹുവിന്റെ നിയമത്തെ മാറ്റേണ്ട അധികാരമില്ല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു. സഹീഹുൽ ബുഖാരിയിലുണ്ട്. ഇത് ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാം? മഹാന്മാരായ സഹാബാക്കൾക്ക് ദീനിൽ മാറ്റം വരുത്തേണ്ട അധികാരമില്ല. ഇവിടെ താബിഈങ്ങൾക്കില്ല, മദ്ഹബിന്റെ ഇമാമിങ്ങൾക്കും ഇല്ല, ആ അധികാരമില്ല. ഷാഫി ഇമാമും ഹനഫി ഹംബലി മാലിക് ഇന്ന് ലോകത്ത് നിലവുള്ളതിരിക്കുന്ന മദ്ഹബുകൾ, ഈ മദ്ഹബുകളിൽ ഷാഫി ഇമാമോ ഹനഫിയ ഹംബലിയോ മാലിക്കിയോ അവരുടെ സ്വന്തം അഭിപ്രായം പറഞ്ഞത് ഒന്നും ഇല്ല. ഖുർആൻ പരിശോധിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് പരിശോധിച്ചു, അവർക്ക് മുമ്പ് പരിശോധിച്ച് മനസ്സിലാക്കിയ സഹാബാക്കൾ താബിഈകൾ അവർ എങ്ങനെ ഫത്വ കൊടുത്തു? ഈ ഖുർആൻ കൊണ്ട്, അല്ലാന്റെ ഖുർആൻ കൊണ്ട്, ആ ഖുർആന്റെ വ്യാഖ്യാനമായ ഹദീസ് കൊണ്ട് അതിനെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയവരാണ് മദ്ഹബിന്റെ ഇമാമിങ്ങൾ. മദ്ഹബിന്റെ ഇമാമിങ്ങൾക്ക് ഇവിടെ സ്വന്തം നിയമം ഉണ്ടാക്കേണ്ടത് ഇരിക്കുന്ന അധികാരമില്ല. എങ്ങനെ ഉണ്ടാവും? ഈ ദീനിനെ അല്ലാഹുവിന്റെ വക്കുന്ന നേരിട്ട് വാങ്ങി ജനങ്ങൾക്ക് കൊടുക്കുന്ന മുഹമ്മദ് നബിക്ക് തന്നെ ദീനിൽ ചേഞ്ചസ് വരുത്തേണ്ടത് ഇരിക്കുന്ന അധികാരമില്ല എന്ന് വെക്കുമ്പോൾ വേറെ ആർക്കെങ്കിലും എങ്ങനെയുണ്ടാവും? ഈ നിയമത്തെ സംബന്ധിച്ചാണ് അല്ലാഹു പറഞ്ഞത് അത് പരിപൂർണം. അല്യവും അക്മൽ തുലക്കും ദീനക്കും, നിങ്ങളുടെ ദീനിനെ ഞാൻ പൂർത്തിയാക്കി തന്നു. ഇനി ഈ ദീനിൽ വേറെ ഒന്ന് കൂട്ടിച്ചേർക്കേണ്ടതില്ല, ഈ ദീനിലേക്ക് ചേർപ്പെടാൻ ഒരു കാര്യം ആക്കേണ്ടത് ഇല്ല. ഉള്ളതിനെ വേണ്ട എന്നാക്കി അതിനെ തിന്നാനും ഇല്ല. അല്ല പൂർത്തിയാക്കി, ആർക്കും ഇതിനെ തിന്നേണ്ടത് ഇരിക്കുന്ന അധികാരമില്ല. അത് നിസ്കാരത്തിന്റെ വിഷയമാവട്ടെ, ഖുത്ബയുടെ വിഷയമാവട്ടെ, ഉദുവിന്റെ കാര്യമാവട്ടെ, കുളിയുടെ കാര്യം, സക്കാത്തിന്റേത്, ഹജ്ജിന്റേത്, നോമ്പിന്റേത്, വ്യവഹാരത്തിന്റേത്, നിക്കാഹിന്റേത്, തലാഖിന്റേത്, ഇവിടെ തിന്നേണ്ടത് ഇരിക്കുന്ന അധികാരം ആർക്കും ഇല്ല. ഇതിനു വേണ്ടി ജീവിക്കുന്നവർക്കാണ് മുഅ്മിനീങ്ങൾ എന്ന പേര്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് അല്ലാഹു ഖുർആനിൽ എത്രയോ സ്ഥലങ്ങളിൽ വിളിച്ചു. اللهم اغفر للمؤمنين والمؤمنات എന്ന് ഖുത്ബയിൽ വെച്ച് ദുആ ചെയ്തു. ഖുത്ബയിൽ വെച്ച് ദുആ ചെയ്തു.
ഈ ഖുതുബയിൽ ദുആയിരുന്ന ദുആ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അതുപോലെ തന്നെ യാ അയ്യുഹല്ലദീന ആമനു ഏ സത്യവിശ്വാസികളെ എന്ന ഈ സംബോധനം ഇത് ആരത്ര നമ്മ ഹൃദയത്തിലിരുവ ഈമാൻ ആ ഇമാൻ യഥാർത്ഥ ഇമാൻ ആക്കിരബേക്കു ഈമാൻ ഇട്ടവരത്ര ഹേളുദു ನೀವು ನಮಾಜ್ ಮಾಡಬೇಕು, ಜಕಾತ್, ವೃತ, ಹಜ್, ಉಮ್ರಾ, ಅದೇ ರೀತಿ ತಲಾಖ್, ನಿಕಾಹ್, ಇದನ್ನು ಅಂತ್ಯದಿನ ತನಕ, ಕಿಯಾಮತ್ ತನಕ ಇದನ್ನು ತಲುಪಿಸುವ ಜವಾಬ್ದಾರಿ ನಮಗಿದೆ. ಮುಂಗಳಾದ ನಮಗೆ ಯಥಾರ್ಥ ಇಮಾನ್ ಇರುವ ನಮಗೆ ಇಸ್ಲಾಮಿನಲ್ಲಿ ಏನಾದರೂ ಚೇಂಜಸ್ ಇದರಲ್ಲಿ ಮಾಡಬೇಕಿತ್ತು ಎಂಬ ಚಿಂತನೆ ಕೆಎ 19 19 13 84 ಇಪ್ಪೋ ತಲಾಖ್ ಎನ್ನೊಂದು ವಿಷಯ ತಲಾಖ್ ಎಂಬೊಂದು ವಿಷಯ ತಲಾಖ್ ವಿಷಯವಾಗಲಿ ಯಾವ ವಿಷಯವಾಗಲಿ ಅದು ಪರಿಪೂರ್ಣವಾಗಿ ತಲಾಖ್ ಪರಿಶುದ್ಧ ಇಸ್ಲಾಮಿನಲ್ಲಿ ತಲಾಖ್ ಎಂಬೊಂದು ವಿಷಯ ಇದೆ. ತಲಾಖ್ ಅನ್ನು ಇಸ್ಲಾಂ ಪ್ರೋತ್ಸಾಹಿಸುವುದಿಲ್ಲ. ತಲಾಖ್ ಆಗಬಹುದು ಎಂದು ಮಾತ್ರ. ತಲಾಖ್ ಬೇಕಾದರೆ ಕೆಲವೊಮ್ಮೆ ತಲಾಖ್ ಹೇಳಬೇಕಾಗಿ ಬರುತ್ತದೆ. ತಲಾಖ್ ಎಂಬ ಒಂದು ವಿಷಯವೇ ಇಲ್ಲ ಎಂದಾದರೆ ತುಂಬಾ ಕಷ್ಟವಾಗುತ್ತದೆ, ಭಯಂಕರ ಕಷ್ಟವಾಗ ತಲಾಖ್ ಎಂದರೆ ವಿಷಯ ಇಲ್ಲ ಎಂಗಿಲ್ എന്താ ഒരാള് ഒരു പെണ്ണ് കിട്ടി, ആ പെണ്ണും അവനുമായി സ്വഭാവത്തിൽ ഒരു വിധത്തിനും യോജിച്ച് പോകാൻ പറ്റുന്നില്ല. അവളെ സ്വഭാവം അവന് പിടിക്കുന്നില്ല, അവന്റെ സ്വഭാവം അവന് പിടിക്കുന്നില്ല. സ്വഭാവം എന്നത് അത് മനുഷ്യൻ ഉണ്ടാക്കുന്നതല്ല, ഉണ്ടാക്കാൻ ശ്രമിക്കണമെന്ന് മാത്രം. ചെറിയ എത്രയേ സ്വഭാവം ശരിയാക്കിയാലും ശരിയായി വരികയില്ല, അവരൊരിക്കലും യോജിച്ചു പോകുന്നില്ല. ഈ അവസരം എന്ത് ചെയ്യാ, ചിലപ്പോൾ ആ പെണ്ണിനെ വിടേണ്ടി വരും, അല്ലെങ്കിൽ രണ്ടാളുടെയും ജീവിതം കഷ്ടത്തിലാകും. അങ്ങനെ ഒരു വിഷയമുണ്ട്. ഇസ്ലാം അതിനെ തലാക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഒരിക്കലും നിങ്ങൾ തലാഖ് ചൊല്ലൂ എന്ന് പറയുന്നില്ല. തലാഖ് ചൊല്ലൂ എന്ന് പറയുന്നില്ല, വേണ്ടി വന്നാൽ തലാഖ് ചൊല്ലാം അത്ര മാത്രമേയുള്ളൂ. തലാഖ് വേണ്ട എന്ന് ഒരു നിയമമായിരുന്നുവെങ്കിൽ ഇന്ന് ലോകത്ത് പല ആളുകളും പല നിരക്കും ബുദ്ധിമുട്ടുമായിരുന്നു. തലാഖ് എന്ന ഒരു നിയമം അത് പരിപൂർണമാണ്. മാത്രമല്ല തലാഖിന് എത്ര നിയമം അള്ളാഹു തആല വെച്ചു. തലാഖ് ചൊല്ലുമ്പോൾ ഒരു പെണ്ണിനെ ഒരു മാപ്പിള തലാഖ് ചൊല്ലുമ്പോൾ അവിടെ ചിന്തിക്കണം, എന്തോ ഒരു കാരണത്താൽ തലാഖ് ചൊല്ലുന്നുണ്ടെങ്കിൽ പെണ്ണിന് ഹൈലുണ്ടോ? ഹൈലുള്ള സമയത്ത് പെണ്ണിനെ തലാഖ് ചൊല്ലാൻ പറ്റുകയില്ല. തലാഖ് ചൊല്ലൽ ഹറാമാണ്. ഹറാമായാലും ആ തലാഖ് സിന്ധു, പക്ഷെ ഹറാം ചെയ്തു. ഹൈല് ശുദ്ധിയാവണം. ഹൈല് ശുദ്ധിയായി കഴിഞ്ഞു, അവളും അവനുമായി ബന്ധപ്പെട്ടു, സംയോഗം നടന്നു. നടന്നാൽ ആ ശുദ്ധിയിൽ തലാഖ് ചൊല്ലൽ ഹറാമാണ്. ഏതുവരെ അവൾക്ക് ഗർഭമുണ്ട് എന്ന് വ്യക്തമാവുന്നത് വരെ അവളെ തലാഖ് ചൊല്ലൽ ഹറാമാണ്.
ഈ നിയമം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ തലാഖ് ചൊല്ലുമ്പോൾ സഡൻ തലാഖ് ചൊല്ലുക എന്നത് അത് ഇല്ല. ആലോചിക്കണം, പെണ്ണിന് ഹൈദുണ്ടോ ഇല്ലേ? ഹൈദില്ലെങ്കിൽ ആ ശുദ്ധി അവൾക്ക് സംയോഗം ചെയ്തിരിക്കുന്ന ശുദ്ധി ആണോ അല്ലേ എന്ന് ആലോചിക്കണം. ആലോചിച്ച് മാത്രമേ തലാഖ് ചൊല്ലാൻ പറ്റുകയുള്ളൂ. സഡൻ ഒരാൾ ചൊല്ലിയാലോ, ചൊല്ലിയാൽ അത് തലാഖ് തന്നെ, തലാഖായിട്ട് സിന്ധുവാകും. ഹറാം ചെയ്തു, വലിയ പാപം ചെയ്തു, തെറ്റ് ചെയ്തു, കുറ്റം ചെയ്തു, ദോഷം ചെയ്തു, അവൻ തലാഖ് നിയമം. ഏറ്റവും നല്ല രീതി തലാഖ് ചൊല്ലേണ്ട ഒരു ഘട്ടം വന്നാൽ ശുദ്ധിയുള്ള സമയത്ത് സംയോഗം ചെയ്യാത്ത ആ ശുദ്ധിയിൽ ഒരു തലാഖ് പെണ്ണിനെ ചൊല്ലുക. ആ ശുദ്ധി കഴിഞ്ഞ് ഹൈല് വന്നു, രണ്ടാമത്തെ ശുദ്ധിയിൽ അതുവരെ അവൻ ചിന്തിക്കണം, അവളെ മടക്കിയെടുക്കണം. ആ വേണ്ടിയിട്ടാണ് നിബന്ധിക്കുന്നത്. രണ്ടാമത്തെ ശുദ്ധിയിൽ തലാഖ് തന്നെ എന്ന് ആണെങ്കിൽ പിന്നെ ഒരു തലാഖ് ചൊല്ലുക. അവ രണ്ടായി രണ്ടായി. എന്തിന്? ഇത് ചിന്തിക്കാനുള്ള സമയമാണ്. ഞാനും ഇവളും ഭാര്യയും ഭർത്താവുമായി തുടരണമോ അല്ല വേണ്ടേ, ചിന്തിക്കാനുള്ള സമയം. ചിന്തിക്കാതെ ആലോചിക്കാതെ സഡൻ തലാഖ് ചൊല്ലൽ അത് ശരിയല്ല. പക്ഷേ ചൊല്ലിയാൽ അത് സിന്ധുവാകും. ഇങ്ങനെയാണ് തലാഖിന്റെ രീതി പഠിപ്പിച്ചത്. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഒരാള് മൂന്ന് തലാഖ് ഒരേ സമയം, എന്നാൽ ആ മൂന്ന് തലാഖ് അത് തലാഖ് തന്നെ. മൂന്ന് തലാഖ് ഒരേ സമയത്ത് ചൊല്ലൽ തലാഖ് തന്നെ. തലാഖായി അത് അംഗീകരിക്കപ്പെട്ടു, അത് സിന്ധുവായി. സിന്ധുവായാൽ അവിടെ ഒരു നിയമം വെച്ചു. എന്താ? സഡൻ ഒരാൾ മൂന്ന് തലാഖ് ചൊല്ലി, പിന്നെ അവന്റെ മനസ്സിൽ അവളെ തന്നെ വേണം, അവൾക്ക് ആ മാപ്പിളെ തന്നെ വേണം എന്നുള്ള ആ ചിന്തയിലായില്ല. എന്നാൽ സഡൻ ഒരുമിച്ചുകൂടാൻ പറ്റുകയില്ല. ഇന്നെന്ത് വേണോ ഇവൻ ചൊല്ലിയ തലാഖിന് ഒരു ഇദ്ദണ്ട്, മൂന്ന് ശുദ്ധി ഹൈലുള്ള പെണ്ണിന്. അത് കഴിഞ്ഞ് പിന്നെ ഒരാൾ നിക്കാഹ് ചെയ്താൽ, നിക്കാഹ് ചെയ്ത് അവനും അവളുമായി ബന്ധപ്പെട്ട് സംയോഗം നടന്നിട്ട് അവൻ തലാഖ് ചൊല്ലിയാൽ അവന്റെയും കൂടി ആ തലാഖിന്റെ ഇദ്ദ കഴിഞ്ഞാൽ ആദ്യത്തെ ഭർത്താവിന് അവളെ കെട്ടാം, അല്ലെങ്കിൽ പറ്റുകയില്ല. ഓഹോ, വലിയ കഠിനമായ നിയമമായി പോയില്ലേ? ഇവിടെയാണ് പറയാറുള്ളത്, വലിയ കഠിനമായ നിയമമായില്ലേ ഇത്? ഇത് മൂന്ന് തലാഖ് ചൊല്ലി ഒരു പെണ്ണിനെ വിട്ടുപിരിക്കുന്നതിന് ഉള്ള ഒരു തടസ്സമാണ്. മനുഷ്യൻ ചിന്തിക്കണം, ഞാൻ മൂന്ന് തലാഖ് ചൊല്ലിയാൽ പിന്നെ എനിക്ക് അവളെ കിട്ടണമെങ്കിൽ പ്രയാസമുണ്ട്, അതിനുവേണ്ടി ഈ നിയമം വെച്ചു. എന്തിന്? തംഫീറൻ അനി തലാഖ്, തലാഖിനെ തൊട്ട് ജനങ്ങളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി. തലാഖിലേക്ക് പോകരുത്, തലാഖ് ചൊല്ലരുത്, മൂന്ന് തലാഖ് ഒരേ സമയത്ത് ചൊല്ലിയാൽ ഇതാ ഇങ്ങനെയുള്ള നിയമമുണ്ട്, നിന്റെ പെണ്ണ് നിന്റെ ഭാര്യയായിരുന്ന ആ പെണ്ണിനെ പിന്നൊരാൾ നിക്കാഹ് ചെയ്ത് അവളുമായി സംയോഗം നടന്നതിന് ശേഷം അവൻ തലാഖ് ചൊല്ലിയാൽ, അവന്റെ ഇത്ത കഴിഞ്ഞാൽ മാത്രമേ നിനക്ക് കിട്ടുകയുള്ളൂ. മൂന്ന് തലാഖ് ഒരേ സമയത്ത് ചെല്ലുന്ന ജാഗ്രത. ഇത്ര നിയമം വെച്ചിട്ടുണ്ട് ഇസ്ലാം. ഇത് പരിപൂർണമാണതാ അല്ലോഹും ആത്മൽ തുലക്കും ദീനക്കും, ദീന് പരിപൂർണമാണ്. ഈ നിയമത്തിന്റെ ആഴത്തിൽ ഇറങ്ങി ചിന്തിച്ചാ മനസ്സിലാക്കാം, ഇസ്ലാം തലാഖിനെ
പ്രോത്സാഹിപ്പിക്കുന്നില്ല. തലാഖ് ജായിസ് അനുവദനീയം എന്ന ഒരു നിയമം വെച്ചു എന്ന് മാത്രമാണ്. ഈ നിയമം ആവശ്യമാണ്. ഈ നിയമം ഇല്ലെങ്കിൽ ഇവിടെ ഭാര്യയും ഭർത്താവും അവർക്ക് തോന്നിയതുപോലെ മൂന്ന് തലാഖ് ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ഗുൽമാരുണ്ടാവും. അതിനുവേണ്ടി ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ വെച്ചു. ഈ നിയമം അള്ളാഹുവിന്റെ നിയമമാണ്. ഇതിന് യാതൊരു മാറ്റവും വരുത്തേണ്ടതിരിക്കുന്ന അധികാരം ഇവിടെ ആർക്കുമില്ല. ഇനി മദ്ഹബുകളുണ്ട് ഇവിടെ സ്വീകാര്യമായ മദ്ഹബുകൾ, നാല് മദ്ഹബുകൾ: ഷാഫി, ഹനഫി, ഹംബലി, മാലിക്. ഈ നാല് മദ്ഹബുകളിൽ നിന്ന് മാത്രമല്ല മുസ്ലിം ഉമ്മത്തിന്റെ ഏകകണ്ഠമായ തീരുമാനമാണ് ഇത്. ഇജ്മാഅാണ്. മൂന്ന് തലാഖ് വരെ അവസരം ചൊല്ലിയാൽ അത് തലാഖാവും എന്നത് അത് മുസ്ലിം ഉമ്മത്തിന്റെ ഇജ്മാഅാണ്, ഏകകണ്ഠമായ തീരുമാനം. മദ്ഹബുകളുടെ വ്യത്യാസം അതിൽ ഇല്ല. ഇതിനെ ഒരു വിധത്തിലും മാറ്റം വരുത്താൻ പറ്റുകയില്ല. ഒരു പെണ്ണ് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു. മൂന്ന് തലാഖ് എന്റെ ഭർത്താവ് എന്നെ ചൊല്ലിയിരിക്കുന്നു, ഇത് മൂന്നായി അംഗീകരിക്കേണ്ട എന്ന് സർക്കാരിനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. അഭിപ്രായം രേഖപ്പെടുത്താൻ വേണ്ടി ഇന്ന് പൊതുജനങ്ങളുടെ അഭിപ്രായം, മുസ്ലിമീങ്ങളുടെ അഭിപ്രായം തേടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഒരൊറ്റ ഒരേ ഒരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. നമ്മളുടെ അഭിപ്രായമല്ല, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ തീരുമാനമാണ്. ഇവിടെ സർക്കാരോ അല്ലെങ്കിൽ കോടതികളോ ഈ തീരുമാനത്തിന് എന്തെങ്കിലും തിദ്ദുപടി കൊണ്ടുവരിക എന്നത് അത് മുസ്ലിം ഉമ്മത്തായ ഞങ്ങൾ ഒരിക്കലും അത് യോജിക്കുന്ന വിഷയമല്ല. അത് യോജിക്കാൻ പറ്റുകയില്ല. ഞങ്ങൾക്ക് അതിനോട് ശക്തമായ വിയോജിപ്പുണ്ട്. ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. നമ്മൾ ഒരിക്കലും അതിനെ പിന്താങ്ങുകയില്ല. ഈ നിയമം ഇത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ടതാണ്. ഇതിൽ കോടതിയോ അല്ലെങ്കിൽ സർക്കാരോ ഇതിൽ കൈകടത്തരുത്, ഇതിൽ ഹസ്തക്ഷേപം നടത്തരുത്. ഞങ്ങൾ ഇതാണ് കാര്യം. സർക്കാർ അതുപോലെ തന്നെ കോടതികൾ അതിൽ നിന്ന് പിന്മാറുന്നത് വരെ ഞങ്ങൾ ഇവിടെ ശബ്ദിച്ചും കൊണ്ടേയിരിക്കും. അതിന് മാറ്റമില്ല. ഞങ്ങളുടെ അഭിപ്രായമല്ല ഇത്, ഞങ്ങളുടെ ശറഇന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഈ തീരുമാനമാണ് ഞങ്ങളുടെ ഇമാൻ, ഞങ്ങളുടെ വിശ്വാസം. ഈ വിശ്വാസത്തിന്റെ മേൽ ആണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇവിടെ ഈ ഇന്ത്യയിൽ, ഭാരതത്തിൽ ഞങ്ങൾക്കിവിടെ ജീവിക്കേണ്ട അവകാശമുണ്ട്. എങ്ങനെ? ഇസ്ലാമിന്റെ ആ നിയമങ്ങളെ പാലിച്ചും കൊണ്ട് ഞങ്ങൾക്കിവിടെ പ്രത്യേകമായി നിയമം വെച്ചിട്ടുണ്ട്. മുസ്ലിം പേഴ്സണൽ ലോ ഉണ്ട്. മുസ്ലിമീങ്ങൾക്ക് ഇസ്ലാമിന്റെ ആ നിയമം അനുസരിച്ച് ആയിരിക്കണം ഞങ്ങൾക്കുള്ളത് ഇരിക്കുന്ന വിധി എന്ന് അതാവണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ മദ്ഹബിന്റെ ഇമാമിങ്ങൾ പറഞ്ഞിരിക്കുന്ന ആ തീരുമാനങ്ങൾ തന്നെയാണ്. ഞങ്ങളുടെ കിതാബുകളായി ഇവിടെ അംഗീകരിക്കുന്നത് സംവിധാന പ്രകാരം അംഗീകരിക്കുന്ന ഞങ്ങളുടെ ഷാഫി മദ്ഹബിലുള്ളതിരിക്കുന്ന തുഹഫത്തുൽ മുഹ്താജ്, അതുപോലെ തന്നെ ഹനഫി മദ്ഹബിലുള്ളതിരിക്കുന്ന ഹിദായ, ഇതുപോലത്തെ കിതാബുകൾ, ആ കിതാബുകളിൽ പറഞ്ഞിരിക്കുന്ന വിഷയം ഇത് തന്നെയാണ്. മൂന്ന് തലാഖ് ഒരേ സമയത്ത് ചൊല്ലിയാൽ അത് മൂന്ന് തന്നെ ഒന്ന് അല്ല. ഇതാണ് ഞങ്ങൾക്കിവിടെ വേണ്ടത്. ഇതിൽ ആരും കൈകടത്തരുത്, ആരും ഇതിൽ കൈകടത്തരുത്. ഞങ്ങൾ ഇവിടെ ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ
ഇവിടെ മറ്റുള്ള എല്ലാ വിഷയത്തിലും ഇവിടുത്തെ സർക്കാരുമായി ഞങ്ങൾ യോജിച്ചും കൊണ്ടുപോകുന്നു. ഞങ്ങൾ ഇവിടെ കുഴപ്പമുണ്ടാക്കുന്നില്ല. മുസ്ലിമീങ്ങൾ ഇവിടെ മസ്ജിദ് ഉണ്ടാക്കിയത്, ഇവിടെ മദ്രസകൾ ഉണ്ടാക്കുന്നത് ഗുൽമാല ഉണ്ടാക്കാൻ വേണ്ടിയല്ല. മസ്ജിദ് അല്ലാഹു അക്ബർ എന്ന് അല്ലാഹുവിന്റെ പേര് വിളിച്ച് ബാങ്ക് കൊടുത്ത് ഇവിടെ നിസ്കരിക്കാൻ വേണ്ടിയാണ് അല്ലാഹുവിന്റെ സ്മരണ ദിക്റി. അതുകൊണ്ട് ഹൃദയത്തിന് ശാന്തി ഉണ്ടാകുന്നു, മാനവലോകത്തിന് ശാന്തി ഉണ്ടാകുന്നു. ശാന്തി ഉണ്ടാകലാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഞങ്ങൾ ഇവിടെ മദ്രസയിലോ അല്ലെങ്കിൽ പള്ളിയിലോ ഞങ്ങൾ ഉഗ്രവാദം പ്രസംഗിക്കുകയോ പഠിപ്പിക്കുകയോ ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. അത് ഇല്ല, ഇന്ത്യയിലില്ല. ഇന്ത്യയുടെ പുറത്തെഴുതിയിരിക്കുന്ന നാടുകളിലുണ്ടോ ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ ഉഗ്രവാദം പഠിപ്പിക്കുന്നില്ല? ഞങ്ങൾ ഇവിടെ ഒരിക്കലും ഉഗ്രവാദം പഠിപ്പിക്കുന്നില്ല. ദീനിൽ മദ്രസകളിലും പള്ളികളിലും പഠിപ്പിക്കുന്ന എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാ. അല്ലാഹു ഏകനാണ്, മുഹമ്മദ് നബി അല്ലാഹുവിന്റെ ദൂതനാണ്. അവരീ ഇറക്കിയ ആ നിയമം അനുസരിച്ച് ഞങ്ങൾ ജീവിക്കണം. ഇതാണ് ഈ ഉമ്മത്തിനെ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അല്ലാതെ മറ്റൊരു വിഷയം ഇവിടെ ശാന്തി ഇല്ലാതെയാക്കണം, ആരെങ്കിലും കൊല്ലണം, ആരെങ്കിലും തല്ലണം, ആരെങ്കിലും ചോരൊലിപ്പിക്കണം, ആരെങ്കിലും സ്വത്ത് പിടിച്ചെടുക്കണം എന്നൊരിക്കലും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അത് ഏത് ജാതിക്കാരനാവട്ടെ, ഏത് മതക്കാരനാവട്ടെ, മുസ്ലിമിന്റേതെന്ന് മാത്രമല്ല ഏത് ജാതിക്കാരനെയും ആക്രമിക്കരുത്, അവന്റെ സ്വത്ത് പിടിച്ചെടുക്കരുത്. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഈ നിലക്ക് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നു. ഇവിടെ എല്ലാ ജാതിക്കാരും മതക്കാരും കൂടിയിട്ടുള്ള മതങ്ങളും ജാതിയും പലതാണെങ്കിലും ഇവിടുത്തെ ഈ ഇന്ത്യ സർക്കാരിനോടൊത്തും കൊണ്ട് ജീവിക്കുന്നു. നമ്മൾ ഒന്നായിട്ട് എല്ലാവരും ഒരേ രാഷ്ട്രത്തിന്റെ പ്രജകൾ എന്നുള്ളത് ഇരിക്കുന്ന ആ ബോധത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത്. എല്ലാവർക്കും ഉള്ളത് ഇരിക്കുന്ന അതേ അവകാശം അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭാരതത്തിന് വേണ്ടി ഇന്ത്യക്ക് വേണ്ടിയാണ് ഞങ്ങൾ ശബ്ദിക്കുന്നത്. ശാന്തിക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, ഇന്ത്യയുടെ രക്ഷ അതാണ്. ഇന്ത്യയെ മറ്റുള്ള പുറത്തുള്ളത് ഇരിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രം എതിർക്കുമ്പോൾ, ആരാവട്ടെ പുറത്തുള്ള ഒരു മുസ്ലിം രാഷ്ട്രം തന്നെയാവട്ടെ ഇന്ത്യയെ എതിർക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇന്ത്യയെ വിട്ട് മറ്റുള്ളവരുടെ കൂടെ കൂടാനുള്ള സാധ്യത ഇല്ല, ഞങ്ങൾക്ക് സാധ്യമല്ല. എന്താ, ഞങ്ങൾ ജീവിക്കുന്ന നാട് ഇതാണ്, ഇന്ത്യയാണ്. ഞങ്ങൾ ജനിച്ച നാട് ഇനി മരിച്ച് ഞങ്ങളെ കബറടക്കപ്പെടുന്ന ഞങ്ങളുടെ കബർസ്ഥാൻ ഉള്ളത് ഇരിക്കുന്ന നാട് ഇത്. ഞങ്ങൾ കച്ചവടം ചെയ്യുന്ന, ഞങ്ങൾ കൃഷി ചെയ്യുന്ന, ഞങ്ങൾ തിന്നുന്ന കുടിക്കുന്ന വാർക്കുന്ന നാടാണിത്. ഈ നാട്ടിന് വേണ്ടി ഞങ്ങളെന്നും ഞങ്ങളാൽ ആകുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നവരാണ്. ഇവിടെ ശാന്തിയെ ഇല്ലാതെയാക്കാൻ വേണ്ടി ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം ഒന്ന് മാത്രമാണ്, പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ഇസ്ലാം ദീനിന്റെ ഈ നിയമത്തിൽ ആരും കൈകടത്തരുത്. സർക്കാരാവട്ടെ അല്ലെങ്കിൽ കോടതികളാവട്ടെ, ഇതിൽ കൈകടത്തുന്ന വിഷയം വേണ്ട. ഞങ്ങൾക്കിവിടെ മുസ്ലിമീങ്ങളായി തന്നെ അതേപോലെ മുസ്ലിമീങ്ങൾ അല്ലാത്തവരോട് സഹകരിച്ചും കൊണ്ട് ഇവിടെ ജീവിക്കണം. സഹകരണം ഇല്ലാതെ ഉന്മാരാക്കിക്കൊണ്ടുള്ള ജീവിതമല്ല. എല്ലാവരോടും സഹകരിച്ചും കൊണ്ട് മുസ്ലിമീങ്ങളായി നിസ്കരിച്ചും കൊണ്ട് മോം പിടിച്ചും കൊണ്ട് ഹജ്ജ് ചെയ്ത് ഉംറ ചെയ്ത് സക്കാത്ത് കൊടുത്തും കൊണ്ട് ഖുർആൻ ഓതിക്കൊണ്ട് സലാത്ത് ചൊല്ലിക്കൊണ്ട് അതുപോലെ ഞങ്ങളുടെ നിക്കാഹിന്റെയും മറ്റു തലാഖിന്റെയും നിയമങ്ങൾ ഞങ്ങൾക്ക് അല്ലാഹു പഠിപ്പിച്ചതുപോലെ അതിനെ നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം. ഈ ജീവിക്കുന്ന അവകാശം ഞങ്ങൾക്ക് ഇവിടെയുണ്ട്. ഞങ്ങൾ ഭാരതത്തിന്റെ ഈ ഇന്ത്യന്റെ പ്രജകളാണ്. ഞങ്ങൾ ഇന്ത്യന്റെ പ്രജകളായിട്ട് മാത്രമേ ഞങ്ങൾ ഇവിടെ ഉണ്ടാവുകയുള്ളൂ. ഞങ്ങളുടെ ദീനുൽ ഇസ്ലാമിന്റെ നിയമത്തിൽ ആരും കൈകടത്താൻ പാടില്ല.
ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ അവസാനം വരെ ഞങ്ങൾ കോടതി അതിൽ നിന്ന് പിന്മാറണം. സർക്കാർ ആ വിഷയത്തിൽ ദീനിന്റെ നിയമമല്ലാത്ത മറ്റൊരു നിയമം ഉണ്ടാക്കരുത്, അതിന് ശുപാർശ ചെയ്യരുത് എന്നാണ് ഞങ്ങൾക്ക് അവസാന നിമിഷം വരെ പറയാനുള്ളത്. ഈ ദീനിൽ നിന്നും കൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടത്തെ ഭരണത്തിന് വേണ്ടി സ്റ്റേറ്റ് കേന്ദ്രങ്ങൾ ഭരിക്കാൻ വേണ്ടി ഇവിടെ ആളുകളെ തെരഞ്ഞെടുക്കുമ്പോൾ മറ്റുള്ളത് ഇരിക്കുന്ന എല്ലാ ആളുകളെ പോലെ തന്നെ ഞങ്ങൾ ഏത് പാർട്ടിക്ക് ഏത് വ്യക്തിക്ക് വോട്ട് ചെയ്യണം എന്ന് ഞങ്ങൾ തെരഞ്ഞെടുത്തു ചിന്തിച്ചും കൊണ്ട് ഞങ്ങൾ അവര് വോട്ട് ചെയ്തും കൊണ്ട് ഞങ്ങൾ അസംബ്ലിയിലേക്കും പാർലമെന്റിലേക്കും ആള് അയക്കും. അതിൽ ഞങ്ങൾ കൂറുണ്ട് മറ്റുള്ള എല്ലാവരെ പോലെ. ഞങ്ങൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരല്ല. ഇവിടെ ഭരണം വേണം, ഇവിടെ രാജ്യരക്ഷ വേണം, എല്ലാം വേണം. നാട്ടിന്റെ അതിർത്തിയിൽ നിന്ന് കടിയിൽ നിന്ന് പട്ടാളത്തെ എടുത്ത് അവരിങ്ങോട്ട് അപ്പുറത്തെ അവരിങ്ങോട്ട് വന്നോട്ടെ എന്ന് ഞങ്ങൾ പറയുന്നില്ല. അതിർത്തി ഉണ്ടാക്കണം, ശക്തിപ്പെടുത്തണം, നമ്മളുടെ നാട്ടിനെ രക്ഷപ്പെടുത്തണം. ഈ വാദക്കാരാണ് ഞങ്ങൾ. പിന്നെയോ ഞങ്ങളുടെ ഇസ്ലാമിന്റെ നിയമത്തിൽ ആരും കൈകടത്തരുത്, അതിനെപ്പറ്റി ചിന്തിക്കരുത്. ഇവിടെ പൊതുജനങ്ങള് ഈ തലാഖ് നിക്കാഹ് ഇതിന്റെ നിയമത്തെ ദുരുപയോഗപ്പെടുത്താൻ വേണ്ടി മിസ്യൂസ് ആക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഇവിടെ നിയന്ത്രിക്കാൻ ആരുണ്ട്? മുസ്ലിം പണ്ഡിതന്മാരുണ്ട്, മുസ്ലിം പണ്ഡിതന്മാരുണ്ട്, മുസ്ലിം സുന്നത്തി ജമാഅത്തിന്റെ സംഘടനകളുണ്ട്, ഇവിടെ ഉലമാക്കളുണ്ട്, സംഘടനകളുണ്ട്, ഖാദിമാരും ഉലമാക്കളും പ്രവർത്തിക്കുന്ന. എന്തിനു വേണ്ടിയാണ് ജനങ്ങൾ ഈ നിയമത്തെ ശരിക്ക് പാലിക്കാൻ വേണ്ടി അതിനെ മിസ്യൂസ് ആക്കാതിരിക്കാൻ വേണ്ടി ജനങ്ങളെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നു, ഇനിയും ഉപദേശിക്കൂ. അതിന് മറ്റാരുടെയും സഹായം അതിൽ കൈകടത്തൽ ആവശ്യമില്ല എന്നുള്ള കാര്യം ശരിക്കും എല്ലാവരും അറിഞ്ഞിരിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ സംസാരം ഞാൻ നിർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും സത്യത്തിൽ ഉറച്ചിക്ക എന്ന കൂട്ടത്തിൽ പെടുത്തുമാരാവട്ടെ. നമ്മളുടെ ഏക വിഷയം എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം, മാറ്റത്തിന്റെ ഒരു വിഷയവും നമ്മളിൽ ഇല്ല. പരിശുദ്ധ ദീനുൽ ഇസ്ലാം അല്ലാഹുവിന്റേതാണ്. അതിന് ആര് മാറ്റം വരുന്നുണ്ടെങ്കിലും നമ്മളുടെ പ്രതിഷേധം നമ്മൾ